ഹായ് ഹലോ, വെൽക്കം ബാക്ക് അർമീഷി ലവേഴ്സ്. ആദ്യമായിട്ടാണ് ആരെങ്കിലും വേണ്ടി ചാനലിലേക്ക് വരുന്നെങ്കിൽ, വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ എന്തായാലും ക്ലിക്ക് ചെയ്യാൻ മറന്നുപോകരുത്. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. കാരണം ഹെയർ കളറിങ് ആഗ്രഹിക്കുന്നവർക്കും അല്ലെങ്കിൽ ചെയ്യാനായിട്ട് ഇങ്ങനെ കുറച്ച് മടിയായിട്ടിരിക്കുന്നവർക്കും ഒക്കെ പറ്റുന്ന ഒരു വീഡിയോ ആണെന്ന്. അതിനോടൊപ്പം എൻ്റെ ഹെയർ കളറും പിന്നെ എൻ്റെ സിസ്റ്ററിൻ്റെ ഹെയർ കളറും ചെയ്തൊരു വ്ളോഗും ഞാൻ എൻ്റെ കൂടെ തന്നെയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാം എങ്ങനെയൊക്കെയാണ് ആ പ്രോസസ്സ് എന്നുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാം. അതായത് ഇപ്പൊ ഹെയർ കളറിങ് ചെയ്യുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാനിങ്ങനെ അത് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് താഴെ ഞാൻ നോക്കും കേട്ടോ. അപ്പൊ ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, വേറൊരാളുടെ തലയിൽ കണ്ടിട്ട് ഓക്കെ നല്ല ഹെയർ കളർ, അത് എന്റെ തലയിൽ അടിച്ചാലോ എന്ന് പറഞ്ഞിട്ട് ഓടിച്ചെന്ന് ആ കളറ് ചെയ്യാതിരിക്കുക. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നെക്സ്റ്റ് പോയിന്റ് ഞാൻ പറയാം. നെക്സ്റ്റ് പോയിന്റ് ആയിട്ട് പറയാനുള്ളത്, നമ്മളുടെ സ്കിൻ ടോണിനനുസരിച്ചിട്ട് വേണം നമ്മുടെ ഹെയർ കളർ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ബ്ലോണ്ട് കളറൊക്കെ നല്ല ഫെയർ ആയിട്ടുള്ളവർക്കാണ് ചെയ്യുക, ബ്ലോണ്ട് ഗോൾഡൻ ബ്ലോണ്ട് ഒക്കെ. അപ്പോൾ അത് വേറൊരാൾക്ക് കണ്ടിട്ട് നല്ലതെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ തലയിൽ അടിച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് കുറച്ച് ഓഡായിട്ട് തോന്നും. എല്ലാം ഓരോരുത്തരുടെ പേഴ്സണൽ ഇഷ്ടങ്ങളാണ്. പക്ഷെ നമ്മുടെ ഒരു ഭംഗിനെ എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ ചെയ്യുന്നത്. അപ്പോൾ നമ്മളത് ചെയ്ത് കഴിയുമ്പോഴേക്കും അത്ര എൻഹാൻസ്മെന്റ് തോന്നും എന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ അത് ചെയ്യാൻ പാടുള്ളൂ. അതാണ് രണ്ടാമത്തെ പോയിന്റ്. നമ്മുടെ സ്കിൻ കളർ, നമ്മുടെ സ്കിൻ ടോൺ, കളർ ഒക്കെ അനുസരിച്ചിട്ട് വേണം നമ്മൾ ഹെയർ കളർ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി മൂന്നാമത്തെ പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്ത് നോക്കുക. അതായത് ഇപ്പോൾ നമുക്കൊരു കളർ ഹെയർ കളറിൻ്റെ ഇത് നോക്കുമ്പോഴേക്കും കുറേ നമ്മളുടെ ഹെയറിൻ്റെ ടെക്സ്ചറും ഒക്കെ അനുസരിച്ചിട്ട് നമുക്കിങ്ങനെ കേളി ഹെയർ, വേവി ഹെയർ, സ്ട്രെയിറ്റ് ഹെയർ കളർ എന്നൊക്കെ പറഞ്ഞ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുമ്പോഴേക്കും ഒരുപാട് കളേഴ്സ് വരും. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും അത് ഇട്ടിട്ടുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും, നല്ല ഭംഗി ഉണ്ടാവോ എന്നുള്ളതൊക്കെ നമുക്കൊരു ഐഡിയ കിട്ടും. അപ്പോൾ ആ ഒരു ഐഡിയ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു കുറച്ചും കൂടി നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഹെയർ കളർ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ മാത്രം സെർച്ച് ചെയ്തതിന് ശേഷം ഒരു ഐഡിയ ഉണ്ടാക്കിയിട്ട് മാത്രം ഹെയർ കളറിന് പോവാം. ഇനി അടുത്ത പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഹെയർ കളർ സെലക്ട് ചെയ്യുന്നതെങ്കിൽ, ട്രൈ ചെയ്യുന്നെങ്കിൽ ഫുള്ളായിട്ട് ഹെയർ കളർ ചെയ്യാതിരിക്കുക, ജസ്റ്റ് ഹൈലൈറ്റ്സ് ചെയ്യാം. ഓക്കെ, ഞാനിപ്പോൾ ഇന്ന് ഇത്തവണ എൻ്റെ കളറിൽ ഞാൻ ഫുൾ ഹൈലൈറ്റാണ് ചെയ്തിരിക്കുന്നത്, പക്ഷെ എൻ്റെ ഫുൾ ഹെയർ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ കുറച്ച് ഒരു നാലോ അഞ്ചോ സ്ട്രീക്സ് അല്ലെങ്കിൽ ഹൈലൈറ്റ് ചെയ്തിട്ട് നോക്കുക എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പം നിങ്ങൾക്ക് ഒരു ആദ്യം ആ ഹൈലൈറ്റ് ചെയ്ത് കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് ആ ഒരു ഒരു എന്താ പറയണേ ഇത് മാറും. അതിനുശേഷം നമുക്ക് വേണമെങ്കിൽ ഫുള്ളായിട്ട് ഹെയർ കളർ ചെയ്യാം, ഫുള്ള് ചെയ്യാം, ബലേജ് ചെയ്യാം, ഓംബ്രേ ചെയ്യാം, ഹൈലൈറ്റ് ചെയ്യാം, അങ്ങനെ ഒരുപാട് നമുക്ക് ഓപ്ഷൻസ് ഉണ്ട്. ഇനി നമ്മളിപ്പോൾ രണ്ട് പേരും, ഇപ്പോൾ ഞാൻ എൻ്റെ വീഡിയോയിൽ കാണാം, ഇപ്പോൾ ഞാനും എൻ്റെ സിസ്റ്ററും സെയിം കളർ തന്നെയാണ് ഓപ്റ്റ് ചെയ്തത്. പക്ഷെ ആളുടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഹെയറിൻ്റെ കളർ ഇച്ചിരി ഡീപ്പായിരുന്നു, അതുകൊണ്ട് ആൾക്ക് നന്നായിട്ട് കോപ്പർ വന്നു. എനിക്ക് പക്ഷേ അത് സെയിം ഇത് തന്നെ കുറച്ചൊരു റെഡിഷ് ആ ഒരു ടിന്റിലേക്ക് വന്നു. അപ്പോൾ എപ്പോഴും എന്താ പറയുന്നത്, എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ ഫുള്ളായിട്ട് ട്രൈ ചെയ്യാതെ ഒരു സ്ട്രീക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയാകും ആ ഒരു കളറ് എൻ്റെ തലയിൽ നിന്നുള്ളത് നോക്കിയിട്ട് ട്രൈ ചെയ്യുകയാണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് അത് വിഷമിക്കേണ്ടി വരില്ല കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ ഹെയർ ടെക്സ്ചറിനും ഓരോരുത്തരുടെ ഹെയറും അനുസരിച്ചിട്ടാണ് ഹെയർ കളറ് അബ്സോർബ് ചെയ്യുക. അത് നിങ്ങൾക്ക് ഈ വ്ളോഗിൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഇനി അടുത്തത് ബോൾഡ് കളേഴ്സ്. ഇപ്പൊ ഭയങ്കര ബോൾഡ് ആയിട്ടുള്ള ഒരു കളറാണ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നതെങ്കിൽ ഈ ഫേസിനെ ഫ്രെയിം ചെയ്യുന്ന ഭാഗത്ത് നിന്ന് മാറ്റിയിട്ട് ബാക്കിയുള്ള സ്ഥലത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹൈലൈറ്റ്സ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാരണം ഇത്രയും ബോൾഡ് കളർ എടുത്തിട്ട് പെട്ടെന്ന് ഫേസിനെ ഫ്രെയിം ചെയ്യുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഇത് കളർ ചെയ്ത് കണ്ണാടി നോക്കുമ്പോൾ നമുക്ക് എന്തോ പോലെ തോന്നും. അപ്പൊ അങ്ങനെ അത് അവോയ്ഡ് ചെയ്യാനായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബാക്കിലൊക്കെ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് നിങ്ങൾ ആ കളറിനോടൊന്ന് അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം ഫേസിലേക്ക് ഫ്രെയിം ചെയ്യുന്ന സ്ഥലത്ത് ചെയ്യുന്നതായിരിക്കും നിങ്ങൾ ബോൾഡ് കളേഴ്സ് തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുക. ഇനി ഒരിക്കലും കാശ് കുറവാണെന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും ഒരു പൊട്ട ബ്രാൻഡ് അല്ലെങ്കിൽ എന്താ പറയണത് അങ്ങനെ തിരഞ്ഞെടുക്കാതിരിക്കുക. എപ്പോഴും എന്താണ് നമ്മുടെ ഹെയർ ആണ്, അപ്പൊ അതിനനുസരിച്ചിട്ട് അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ബ്രാൻഡ് നമ്മൾ ഒരിക്കലും എന്താ വില പേശാതെ അധികം നല്ലൊരു ക്വാളിറ്റി ബ്രാൻഡ് ഇട്ടിട്ട് വേണം ഹെയർ കളർ ചെയ്യാൻ. അത് കളറിന്റെ നമുക്ക് ഡിഫറൻസ് അറിയാൻ പറ്റും. നമ്മൾക്ക് ഹെയർ കളർ ചെയ്തതിന് ശേഷമുള്ള ആ ഹെയറിന്റെ ടെക്സ്ചറും കളറും ഒക്കെ നമുക്ക് നല്ലൊരു ക്വാളിറ്റി ബ്രാൻഡ് ആണെങ്കിൽ ശരിക്കും ആ ഒരു ഡിഫറൻസ് അറിയാൻ പറ്റും. അപ്പൊ എപ്പോഴും നല്ലൊരു ക്വാളിറ്റി ബ്രാൻഡ് ഉള്ള ഹെയർ കളർ ഉപയോഗിക്കാം. ഇനി നിങ്ങൾക്ക് വീട്ടിൽ ട്രൈ ചെയ്യാം. പക്ഷെ നിങ്ങൾ ഫസ്റ്റ് ടൈമൊക്കെ ആണ് ട്രൈ ചെയ്യുന്നതെങ്കിൽ ബെറ്റർ നല്ലൊരു ഹെയർ കളറിങ് എക്സ്പേർട്ട് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സലൂണിൽ പോയി ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം വേറൊന്നുമല്ല, നെക്സ്റ്റ് പോയിന്റ് ആയിട്ട് പറയുന്നത് നമ്മൾക്ക് സ്വന്തമായിട്ടൊരു ഐഡിയ ഉണ്ടാവും. അതോടൊപ്പം അവിടുത്തെ ആ ഒരു എക്സ്പേർട്ടിനോട് കൂടി നിങ്ങൾ ഉപദേശം ചോദിക്കുക. കാരണം ആള് ഡെയിലി ഒരുപാട് ഫേസും ഒരുപാട് സ്കിൻ ടോണും ഒരുപാട് ഹെയറും കാണുന്നതാണ്. അപ്പൊ നമുക്ക് ചേരുന്നത് എന്താണ് ചേരാത്തത് എന്താണെന്നുള്ള കുറച്ചൊരു ഐഡിയ ഉണ്ട്. കംപ്ലീറ്റ്ലി നമ്മളത് ആളുടെ ഐഡിയ വാങ്ങിക്കണമെന്നല്ല ഞാൻ
ആണ് പറയണത്. പക്ഷെ കുറച്ചൊന്ന് നമുക്ക് ആളുടെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ കുറച്ചൊരു ഐഡിയ നമുക്ക് കിട്ടും. ഇനി അടുത്തത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ ഇന്റർനെറ്റിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ ഈ ആളുടെ അടുത്ത്, അതായത് ഹെയർ നിങ്ങൾ ചെയ്യാൻ പോകുന്ന ആളുടെ അടുത്ത് നിങ്ങൾ ഒന്നോ രണ്ടോ പടങ്ങൾ കൊണ്ടുപോയി കാണിക്കുകയാണെങ്കിൽ ആൾക്കൊരു റെഫറൻസ് കിട്ടും. അപ്പോൾ എപ്പോഴും ഒരു റെഫറൻസ് പിക്ക് നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവുന്നത് നന്നായിരിക്കും. ഇതുപോലെയാണ് എനിക്ക് വേണ്ടത്, ഇതേ കളറാണ് വേണ്ടത്, ഇതുപോലെയാണ് ചെയ്യേണ്ടത് എന്ന് നിങ്ങൾ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ആൾക്കൊരു നല്ലൊരു ഐഡിയ കിട്ടും. അപ്പോൾ ആളുടെ ഒരു ഐഡിയ നമുക്ക് പറഞ്ഞു തരുകയും ചെയ്യും. അപ്പൊ അതിൽ നിന്ന് രണ്ട് സ്ഥലത്ത് നിന്ന് രണ്ട് പേരുടെയും കൂടി എടുക്കുമ്പോഴേക്കും നന്നായിട്ട് ക്ലബ് ചെയ്തിട്ട് നമുക്ക് നല്ലൊരു ഹെയർ കളർ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. ഇനി ഈ ഹെയർ കളർ ചെയ്യുന്നതിന് മുമ്പ്, ഒരു 2-3 ഡേയ്സ് മുമ്പ് നന്നായിട്ട് ഹോട്ട് ഓയിൽ ട്രീറ്റ്മെന്റ് ചെയ്യുന്നത് നല്ലതാണ്. കാരണം നമ്മൾ ഹെയറിനെ ഇച്ചിരി ഒന്ന് എന്താ പറയുക, ശല്യപ്പെടുത്താൻ വേണ്ടി പോവാണ്. അപ്പൊ അതിന് മുമ്പ് നല്ലൊരു ഹോട്ട് ഓയിൽ ട്രീറ്റ്മെന്റ്, നല്ലൊരു ട്രീറ്റ്മെന്റ് ഒരു 3 ഡേയ്സ് മുമ്പ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി നന്നായിട്ട് ഇരിക്കും ഹെയർ. ഇനി അടുത്തത് ചെയ്യാനുള്ളത് ആഫ്റ്റർ കെയർ അവർ പറയും, അല്ലെങ്കിൽ ആഫ്റ്റർ കെയർ നന്നായിട്ട് ചെയ്യുക. കാരണം മിക്കപ്പോഴും ഹെയർ കളർ ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഫെയ്ഡ് ആകും. അപ്പോൾ അങ്ങനെ ഒരിക്കലും ഫെയ്ഡ് ആകാൻ, വളരെ പതുക്കെയാണ് ഫെയ്ഡ് ആകേണ്ടത് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അതിന് കളർ പ്രൊട്ടക്റ്റൻ ഷാംപൂ ഉണ്ട്, അത് യൂസ് ചെയ്യുക. അല്ലെങ്കിൽ വളരെ മൈൽഡ് ആയിട്ടുള്ള കുറച്ച് ഷാംപൂസ് ഉണ്ട്, അത് യൂസ് ചെയ്യുക. ഞാനിപ്പോൾ എൻ്റെ OGX അല്ലെങ്കിൽ സെൻറ്റ് ബൊട്ടാണിക്കയുടെ ഷാംപൂ ആണ് യൂസ് ചെയ്യുന്നത്. അത് അത്യാവശ്യം നന്നായിട്ട് എന്താ കളറ് ലാസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്ക് ഞാൻ അന്ന് കളർ ചെയ്തിട്ട് ഒരു 7 മന്ത്സോളം അത്യാവശ്യം ഫെയ്ഡ് ആവാതെ തന്നെ കളറ് നിന്നായിരുന്നു. ഇനി അടുത്തത് നന്നായിട്ട് ഈ ഹെയർ കളറിങ് ചെയ്ത് നമ്മൾ എവിടെയെങ്കിലും സ്റ്റൈൽ ചെയ്ത് പോകുമ്പോഴേക്കും ഒരു സിറം അപ്ലൈ ചെയ്യുക. കാരണം ആ സിറം അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴേക്കുള്ള ആ ഒരു ഷൈനിങ് എന്ന് പറയുന്നത് ഭയങ്കര ഡിഫറെൻ്റ് ആയിരിക്കും. ഇനി ലാസ്റ്റ് പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഹെയർ കളർ ചെയ്തു, അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ വേറൊരാളിട്ട് ചെല്ലുമ്പോൾ ചിലപ്പോൾ അത് അവർക്ക് ഇഷ്ടപ്പെടണമെന്നുണ്ടാവില്ല. അപ്പോൾ അവർ പറയും ഷോ എന്ത് കളർ ചെയ്യേണ്ടായിരുന്നു എന്ന്. അപ്പോൾ ടോട്ടലി നമ്മളുടെ ചോയ്സ് ആണ് ഹെയർ കളർ ചെയ്യുക, എൻ്റെ മുടി എങ്ങനെയായിരിക്കുക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് മറ്റുള്ളവർ പറഞ്ഞു കേട്ടിട്ട് വിഷമിച്ചിട്ട് ഷോ ചെയ്യേണ്ടായിരുന്നു ഒന്നൊരിക്കലും നിങ്ങൾ തോന്നരുത്. ബിക്കോസ് നിങ്ങൾക്ക് എന്താ പറയണത്, നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ട് ചെയ്തതാണ്. അപ്പൊ അതിനോട് ഒരിക്കലും എന്താ പറയണത്, ഒരു പിന്നെ വേറൊരാളിന്റെ ഒപ്പീനിയനെ നിങ്ങൾ ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കാതിരിക്കുക. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നന്നായിട്ട് ചിന്തിച്ചിട്ട് മാത്രം നിങ്ങൾ ഹെയർ കളറിംഗിലേക്ക് പോവുക കേട്ടോ. അപ്പോ ഇനി നമുക്ക് ഹെയർ കളറിംഗിന്റെ വ്ലോഗ് ഒന്ന് കണ്ടു നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. ലക്ഷ്മിന പകുതി കണ്ടിട്ടുള്ളൂ, കുറച്ച് ലിപ്സ് ഒക്കെ കണ്ടിട്ടുള്ളൂ. മേക്കപ്പ് വീഡിയോ എടുത്തിട്ടുണ്ട് ഇവളുടെ. അപ്പൊ ഇവള് എന്താണ് ലീവിന് വന്നതാണ്. അപ്പൊ ഇവളെ പൊക്കി ഇനി ഇവളുടെ മുടി വെട്ടണം, കളർ ചെയ്യണം. യോ പറഞ്ഞേ, യോ പറയത്തിണ്ടോ, ടാറ്റ പറഞ്ഞേ, പോയിട്ട് വരട്ടെ, ടാറ്റാ. അപ്പൊ നമ്മളിതാ ഇവിടെ എത്തിയിട്ടുണ്ട് ക്യൂ പ്രൊഫഷണലിന്റെ ഫ്രണ്ടില്. ഞാൻ എപ്പോഴും വരുമ്പോ ഹെയർ കട്ട് ആളുടെ അടുത്താണ് ചെയ്യുന്നത്. നാം ക്യാക്ക മുഹമ്മദ് നെയ്യും. എപ്പോഴും ഞാൻ ആളുടെ അടുത്താ ചെയ്യുന്നത്, നല്ല അടിപൊളിയായിട്ട് ഹെയർ കട്ട് ചെയ്ത് തരും. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ലക്ഷ്മിനെ ഇരുത്താം. ഇരിക്കടി. वॉल्यूम चाहिए, हाँ लेंथ थोड़ा कट कर दीजिए. हाँ हाँ कर दीजिए. लक्ष्मी के नल हाँ इनिप कलर डिसाइड ചെയ്യാൻ പോണ. അവളൊരു കളർ ഇവിടെ കണ്ടു വെച്ചിട്ടുണ്ട്. ഞാനും ഈ ഷെയ്ഡാണ് കേട്ടോ ചെയ്യണത്. സ്ട്രീക്സ് 6.45. ഇവിടെ ചെയ്യുന്നത് ഇന്നോവ ലോറിയലിൻ്റെ ആണ് കേട്ടോ. അമോണിയ ഫ്രീ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ആ അപ്പൊ ആദ്യം ഒരു വാഷ് ചെയ്യാൻ പോവാണ്. ലക്ഷ്മിയുടെ കളറിലെ ലിപ്സ്റ്റിക് എല്ലാവരും ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഇത് മാക്കിന്റെ ഡേഞ്ചറസ് ആണ് കേട്ടോ.
ये कौन सा हेयर कट है? लेयर मल्टी लेयर. ओके, अब लक्ष्मी की ചെയ്യാൻ പോകുന്ന മൾട്ടി ലെയർ ആണ് ട്ടോ. കുറച്ച് വോളിയം വേണം, അല്ലെങ്കിൽ കുറച്ച് തിൻ ആയിട്ടുള്ളവർക്ക് മൾട്ടി ലെയർ ആയിരിക്കും നല്ലത്. കുറച്ചു നേരം വെയിറ്റ് ചെയ്യണേ. എന്റെ ചേച്ചി അവിടെ മുടിയൊക്കെ എഴുതിക്കൊണ്ടിരിക്കുക. ആള് ചെക്ക് ചെയ്ത് നോക്കാണ് ആവശ്യത്തിന് കളർ ആയിട്ടുണ്ടോന്ന്. കളർ ആയിട്ടുണ്ട്. അപ്പോൾ അവളെ വാഷ് ചെയ്യാമുണ്ടോ ആണ്. ഇനി വാഷ് ചെയ്ത് കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് നോക്കാം. ബാറ്ററി ചാകാറായി. അങ്ങനെ ലക്ഷ്മി കുട്ടി സന്തോഷത്തിൽ സെൽഫി എടുത്തോണ്ടിരിക്കുകയാണ്. ഹായ്, അങ്ങനെ എൻ്റെ മുടിയും കളർ ചെയ്തു കേട്ടോ. എൻ്റെ ഒരു ഇച്ചിരി റെഡ് ടോൺ കൂടുതലാണ്, പക്ഷെ അത് ഒരു രണ്ടു മൂന്ന് ദിവസം കഴിയുമ്പോൾ പോകുന്ന പറഞ്ഞത്. ഇവളുടെ ശരിക്കും നല്ല കോപ്പർ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞങ്ങൾ വ്ലോഗ് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ആർക്കെങ്കിലും ഇവിടെ എന്താണ് അടിപൊളിയായിട്ട് ഹെയർ കട്ടും ചെയ്യും, നല്ല കളറും ചെയ്യും. അപ്പോൾ വരണമെന്നുണ്ടെങ്കിൽ വരാട്ടോ. ഇത് വാഴക്കാലയിലാണ്, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു വാഴക്കാലയിലാണെന്ന്. അപ്പോൾ നൈന്ന് ചോദിച്ചാൽ മതി, അടിപൊളിയായിട്ട് ചെയ്തായി. പന്നം വ്ലോഗ് ഞാൻ അവസാനിപ്പിക്കാം. ബൈ. അപ്പോൾ അതാ കണ്ടില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആളുടെയും എൻ്റെയും സെയിം കളറായിരുന്നു, പക്ഷെ നല്ല ഡിഫറൻസ് ഉണ്ട്. പക്ഷെ എൻ്റെ പതുക്കെ പതുക്കെ ആ ഒരു കളറിലേക്ക് വരുന്നതാണ് പറഞ്ഞത്. ബട്ട് എനിക്ക് തോന്നുന്നു എനിക്ക് ടോട്ടലി ഞാനിപ്പോൾ ഈ ഒരു ഹെയർ ഇച്ചിരി ബർഗണ്ടി ടൈപ്പ് ബർഗണ്ടി എന്ന് പറയുമ്പോൾ ഇച്ചിരി റെഡ് കളർ വന്നിട്ടുണ്ട്. ആ ഒരു ഹെയറിൽ എനിക്ക് ഭയങ്കര ടോട്ടലി ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇനി നെക്സ്റ്റ് ടൈം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണും വരെ സ്റ്റേ ഹെൽത്തി, ബ്യൂട്ടിഫുൾ ആൻഡ് ബി കോൺഫിഡൻറ്റ്. ബൈ.